Hare Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare Hare Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare Hare Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimirandasya Jnananjanashalakhaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Shri Chaitanya Manobhishtam Sthapitam Yena Bhutale Swayam Rupakadamahyam Dadati Swapadantigam. Vandeham Shri Guru Shri Yudapadagammalam Shri Gurun Vaishnavamscha Shri Rupam Sagra Jatam Sahagana Raghunathanidam tam sajivam Sadvaitam Savadhutam Parijana Sahitam Krishna Chaitanya Devam Shri Radha Krishna Padan Sahagana Lalita Shri Vishakha Nidamscha. He Krishna Karuna Sindho Dinabandho Jagatpate Gopesha Gopika Kanta Radha Kanta Namostute. तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. जय श्री कृष्णा चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. श्री श्री राधा गोविंद की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള 18 ദിവസത്തെ ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാലാം ദിവസത്തിലേക്ക് കടന്നു നമ്മൾ അല്ലേ. വെൽക്കം ടു വൺ ആൻഡ് ഓൾ. അപ്പൊ നമ്മള് ഇന്നലെ കർമ്മയോഗം എന്നുള്ള അധ്യായം കണ്ടു. ഭഗവാൻ അതിലൂടെ കർമ്മരഹസ്യം എന്താണെന്ന് നമുക്ക് പറഞ്ഞു തന്നു. മാത്രമല്ല ജീവാത്മാവിന്റെ ശത്രുവായിട്ടുള്ള ആ കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ കാണിച്ചു തന്നു അല്ലെ. മനസ്സ്, ബുദ്ധി, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ്. അവയിൽ കൂടിയാണ് കാമം യഥാർത്ഥ ജ്ഞാനത്തെ ഒക്കെ ആവരണം ചെയ്യുന്നത് അല്ലെ. അങ്ങനെ ജീവസത്ത വ്യാമോഹത്തിൽ അകപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത്? ജ്ഞാനം ആർജിക്കണം അല്ലെ. ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടണം. എന്നിട്ട് ബുദ്ധിയെ പ്രബലമാക്കണം. എന്നിട്ടോ ABCD ഫോർമുല പറഞ്ഞു തന്നു അല്ലെ ശ്രീല പ്രഭുപാദ്. അത് ഫോളോ ചെയ്തുകൊണ്ട് നമുക്ക് ഈ കാമമാകുന്ന ശത്രുവിനെ നശിപ്പിക്കാം എന്നാണ്. ആരാണ് ഹാൻഡ് റൈസ് ചെയ്തിട്ടുണ്ടല്ലോ? ഒരു പ്രഭു. എന്താണ്? ദാസ് A16 പ്രഭു, എന്താണ് കാര്യം? ഹാൻഡ് റൈസ് ചെയ്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ. അപ്പോ കർമ്മം എങ്ങനെ ചെയ്യണമെന്ന് ആണ് ഭഗവാൻ പറഞ്ഞത്. ആരാ പറയാ? എങ്ങനെയാ നമ്മൾ കർമ്മം ചെയ്യേണ്ടേ? ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യണം. അതെ. മനസ്സ് എവിടെയാവണം ഓരോ കർമ്മം ചെയ്യുമ്പോഴും? മനസ്സ് ഭഗവാനിൽ ഊന്നിക്കൊണ്ട് വേണം ചെയ്യാൻ. ഇവിടെയുള്ള ഒന്നിനോടും ഉടമസ്ഥാവകാശം പാടില്ല അല്ലെ. നമ്മുടെ ശരീരം പോലും നമ്മളുടെ സ്വന്തം അല്ല അല്ലെ. എല്ലാം ഭഗവാന്റേതാണ് എന്ന് വേണം. പിന്നെ 4 യുഗങ്ങൾ ഏതൊക്കെയാ? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അതെ. 4 ആശ്രമങ്ങൾ ഏതാ? ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. അതെ. 3 ഗുണങ്ങൾ ഏതൊക്കെ? സത്വഗുണം, രജഗുണം, തമോഗുണം. അതെ അതെ.
ഈ കാമം ഈ ജ്ഞാനത്തെ ആവരണം ചെയ്തതിന്റെ ഉപമ എന്താ പറഞ്ഞു തന്നേ? പൊടിമൂടിയ കണ്ണാടി. പൊടിമൂടിയ കണ്ണാടി. ആ മൂടിയ കണ്ണാടി. തീ, പുക കൊണ്ട് മൂടിയ തീയെ, ഗർഭാശയ ഭിത്തി കൊണ്ട് മൂടിയ ഭ്രൂണം, അല്ലേ? അങ്ങനെയാണ് എക്സാമ്പിൾ പറഞ്ഞത്. ഇനി നമ്മള് ഇപ്പൊ ഭഗവാൻ എന്നുള്ള ഈശ്വരൻ, ആ പരമാത്മാവ്, അത് മാത്രമാണ് സത്യമായിട്ടുള്ളത്, അല്ലെ? മറ്റതെല്ലാം ഈ പ്രപഞ്ചത്തിൽ വന്നു ചേരുന്ന വെറും ഇന്ദ്രജാല പ്രകടനങ്ങൾ മാത്രാണ്. ഇപ്പൊ സ്വപ്നം സത്യമാണ് എന്ന് നമ്മൾ ധരിക്കുന്നത് പോലെ ഉള്ളൂ. അത് പ്രപഞ്ച ചൈതന്യമായിട്ടുള്ള ആ ഈശ്വരൻ ഉണ്ടല്ലോ, ആ ഈശ്വരൻ തന്നെയാണ് ഓരോ ജീവികളിലും അന്തര്യാമിയായിട്ടുള്ളത്. ഓ, ഈ ജനന മരണങ്ങള് ഇതൊന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ല, അല്ലെ? അതിന്റെ നടുവില്, ജനനത്തിനും മരണത്തിനും നടുക്കുള്ള കുറച്ചു കാലം ആ ജീവിതം, അത് നമ്മുടെ നിയന്ത്രണത്തിലാവോ? അപ്പോ നമ്മൾ എന്തു ചെയ്യണം? അതിനായിട്ട് കർമ്മയോഗം എന്നുള്ള ആ കല അഭ്യസിക്കണം. നമ്മൾ കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് സാധ്യമല്ല. അപ്പൊ ആ കർമ്മം യോഗമാക്കി ചെയ്യാൻ വശമുണ്ടാവണം. കർമ്മകുശലത എന്നതിനാ പറയാ. ആ കർമ്മ രഹസ്യം നമ്മൾ ഇന്നലെ കണ്ടു, അല്ലെ? ഇപ്പൊ കർമ്മങ്ങളെല്ലാം യജ്ഞമായിട്ട് ചെയ്യണം, ഭഗവാനുള്ള ഒരു ആരാധനയായിട്ട് വേണം ചെയ്യാൻ. ഫലേച്ഛയില്ലാതെ, ഞാൻ ചെയ്യുന്നു എന്ന ഭാവമില്ലാതെ വേണം ചെയ്യാൻ. പിന്നെ മനോനിയന്ത്രണത്തിന്റെ കാര്യം, അല്ലെ? ഇന്ദ്രിയ നിയന്ത്രണം എങ്ങനെ സ്വിച്ച് ഇട്ട പോലെ നിയന്ത്രിക്കാൻ പറ്റില്ല, അല്ലെ? ഇന്ദ്രിയങ്ങളെ, എല്ലാ ഇന്ദ്രിയങ്ങളെയും ഭഗവത് സേവന നിരതമാക്കണം എന്ന് പറഞ്ഞു തന്നു. അങ്ങനെ അപ്പോള് ചിത്തശുദ്ധി കുറയുമ്പോഴാണ് നമുക്ക് അന്തര്യാമിയായിട്ടുള്ള ഭഗവാനെ അനുഭവിച്ചറിയാൻ സാധിക്കുക. ഭഗവാൻ നമുക്ക് ഇങ്ങനെ ഓരോ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്, സിഗ്നൽസ് ഒക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അത് പിടിച്ചെടുക്കാനുള്ള പ്രാപ്തി നമുക്ക് ഉണ്ടാവണില്ല. ആ ദൈവികത, ആ ബുദ്ധിയുടെ പ്രബലത ഉണ്ടാവണില്ല. അതുകൊണ്ടാണ് നമുക്ക് ഭഗവാന്റെ ഇൻസ്ട്രക്ഷൻസ് പിടിച്ചെടുക്കാൻ പറ്റാത്തത്. ഇപ്പോ സ്വധർമാനുഷ്ഠാനം എങ്ങനെ കർമ്മയോഗമാക്കി മാറ്റാം എന്ന് നമ്മൾ അറിഞ്ഞു. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം എങ്ങനെയാ നേടുക? അതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. ഇപ്പോ ഈ ഈശ്വരനെ, അതെ, പരമാത്മാവിനെ കുറിച്ച്, അതുപോലെ ജീവാത്മാവിനെ കുറിച്ച്, അവ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഒക്കെയുള്ള ജ്ഞാനം, അതാണ് അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയണത്. ഇതൊന്നും എവിടെയും പഠിപ്പിക്കണില്ല, അല്ലെ? യൂണിവേഴ്സിറ്റീസിലൊക്കെ മെറ്റീരിയൽ നോളജ് മാത്രമാണ്, സ്പിരിച്വൽ നോളജ് എവിടെയും നമുക്ക് കിട്ടാനില്ല, അല്ലെ? അതുകൊണ്ട് തന്നെയാ നമ്മളുടെ അധോഗതി ഉണ്ടാവാൻ കാരണം. ഇപ്പോ ഈ ജ്ഞാനം ആർജിച്ചാലാണ് ആ ജ്ഞാനമാണ് നമ്മളെ ശുദ്ധീകരിക്കുന്നതും മോക്ഷം പ്രദാനം ചെയ്യുന്നതുമായിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഈ അധ്യായത്തില് ഭഗവത്ഗീതയുടെ പൂർവകാല ചരിത്രം എന്താണെന്ന് പറയുന്നുണ്ട് ഭഗവാൻ. കൂടാതെ ഭഗവാന്റെ കാലാകാലങ്ങളിലുള്ള അവതാരങ്ങള് എന്തിനാണ് എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, സാക്ഷാത്കാരം നേടിയ ഒരു ആചാര്യനെ സമീപിക്കേണ്ടതിന്റെ ആവശ്യകതയും ഇവിടെ പറയുന്നുണ്ട്. 2-ാം അധ്യായത്തിൽ നമ്മൾ പഠിച്ചത് ആത്മതത്വമാണ്. എന്നാൽ ഇവിടെ പഠിക്കാൻ പോണത് ഭഗവത് തത്വമാണ് ഈ അധ്യായത്തിൽ നമ്മൾ കാണാൻ പോകുന്നത്. നമുക്ക് അധ്യായത്തിലേക്ക് വരാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്ക്രീൻ ശരിയല്ലേ? ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് ഭഗവത് സേവനമായിട്ട് കർമ്മം ചെയ്യണം, അല്ലെ? ഭഗവത് സേവനത്തിലേക്ക് വരാൻ കഴിയാത്തത് നമ്മുടെ കാമത്താലെയാണ് നമുക്ക് പറ്റാത്തത്. അപ്പൊ ബുദ്ധി കൊണ്ട് നമ്മള് കാമത്തിനെ ജയിക്കണം. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടി ബുദ്ധിയെ പ്രബലമാക്കണം, ആത്മീയമാക്കണം. അതാണ് നമ്മൾ ഇതുവരെ അറിഞ്ഞത്. ഹരേ കൃഷ്ണ. ജ്ഞാനയോഗം, അതായത് അതീന്ദ്രിയ ജ്ഞാനം, ആത്മീയ ജ്ഞാനം. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമൊക്കെ അതീന്ദ്രിയാണ്, അല്ലെ? ഭൗതികമല്ല. അപ്പോ നമ്മള് ഒരു ഭക്തനാവുമ്പോ, ഇപ്പൊ നമ്മൾ ഭക്തരാവാൻ പ്രാക്ടീസ് ചെയ്യാണ്, അല്ലെ? നമ്മൾ സാധകര് എന്ന് പറയാം. നമ്മളെ സാധനയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, ജപം ചെയ്യും, പഠനം അല്ലെ, അധ്യയനം, മനനം, അങ്ങനെയൊക്കെ ചെയ്ത് നമ്മൾ സാധകരാവാണ്. സാധന ചെയ്തിട്ട് വേണം പിന്നെ ഭക്തനാവാന്. അപ്പോ നമ്മൾ അതീന്ദ്രിയ ജ്ഞാനമാണ്, ഭഗവാൻ അതീവ രഹസ്യമായ ജ്ഞാനം, അറിവാണ് നമുക്ക് ഇങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. 1-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ തന്നെയാണ് പറയണത്,
ശ്രീഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിക്ഷ്വാകവേ അബ്രവീത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശപിതാവായ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. ഭഗവാൻ പറയാണ്, ഈ സനാതനമായ ഈ യോഗം എന്ന് പറഞ്ഞാല് ഈ ഭഗവത്ഗീതാജ്ഞാനം, ഭഗവത്ഗീതയിലൂടെ തന്ന അറിവുണ്ടല്ലോ, അത് പണ്ട് സൂര്യദേവനായിട്ടുള്ള വിവസ്വാന് ഭഗവാൻ ഉപദേശിച്ചതാണ് എന്നാ. അപ്പോ വിവസ്വാൻ പിന്നെന്ത് ചെയ്തു? മനുഷ്യവംശ പിതാവായിട്ടുള്ള മനുവിന് അത് പകർന്നു. പിന്നെ മനു പുത്രനായ ഇക്ഷ്വാകുവിനും അത് ഉപദേശിച്ചു കൊടുത്തു എന്നാ പറയണത്. ഇപ്പോ ഈ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം എങ്ങനെയാ നേടുക എന്ന് 42 ശ്ലോകങ്ങളിലൂടെ ഇവിടെ പറയാണ് ഈ അധ്യായത്തില്. സ്മരണാതീത കാലം മുതൽക്കേ മനുഷ്യന് കൈവന്നിട്ടുള്ള ഒരു വിശിഷ്ട ഗ്രന്ഥം തന്നെയാണ് ഭഗവത്ഗീത. ആർക്കെല്ലാം ഇത് ഉപദേശിക്കപ്പെട്ടു എന്നുള്ള ആ പൂർവകാല ചരിത്രമാണ് ഇവിടെ പറയണത്. ഭഗവാനുമായിട്ട് നമ്മള് ശാശ്വത ബന്ധം ഉണ്ടായിരുന്നു, അതൊക്കെ ഇടയ്ക്ക് വെച്ച് നമ്മൾ മറന്നുപോയി അല്ലേ. അങ്ങനെ ആധ്യാത്മിക ജ്ഞാനം വളർത്തിയെടുക്കുക, അതിനാണ് ഈ മനുഷ്യ ജീവിതം നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ ജ്ഞാനം ജനങ്ങൾക്ക് പകർന്നു നൽകാൻ അന്നത്തെ രാജാക്കന്മാർ പോലും ബദ്ധശ്രദ്ധരായിരുന്നു. ഇപ്പോ വിദ്യാഭ്യാസത്തിലൂടെ, അതുപോലെ സംസ്കാരം, ഭക്തി എന്നിവയിലൂടെ അവരത് സാധിച്ചു. ഈ മഹത്തായിട്ടുള്ള ഈ ശാസ്ത്രത്തിന്റെ സഹായത്താല് ജീവിത വിജയം കൈവരിക്കാമെന്ന് അന്നത്തെ ആളുകള് മനസ്സിലാക്കിയിരുന്നു. ഇപ്പോ എന്താ പറയാ, ഈ മന്വന്തരത്തിലെ സൂര്യദേവനാണ് വിവസ്വാൻ. ഇപ്പൊ സൂര്യൻ എന്ന് പറയണത് പ്രൈം മിനിസ്റ്റർ എന്നൊക്കെ പറയണ പോലെയുള്ള ഒരു പോസ്റ്റാണ്. ഇപ്പൊ 12 ആദിത്യന്മാരുണ്ട്, അവരിൽ ഓരോരുത്തരും മാറി മാറിയിട്ടാണ് ഈ സൂര്യൻ എന്നുള്ള പോസ്റ്റില് ഇരിക്കുന്നുണ്ടാവുക. അപ്പോ വിവസ്വാൻ, പൂഷാവ്, തൊഷ്ടാവ്, പർജന്യ, മിത്ര, അര്യമ, ധാത, വരുണ, അംശ, ഭുഗ, ഇന്ദ്ര, വിഷ്ണു, അങ്ങനെയാണ് 12 ആദിത്യന്മാരുടെ പേരുകള്. അതില് വിവസ്വാൻ എന്നുള്ള ആദിത്യൻ ഇപ്പൊ നമ്മുടെ വൈവസ്വത മന്വന്തരം തന്നെയാണ് നടക്കുന്നത്. ആ വിവസ്വാൻ എന്നുള്ള ആ സൂര്യദേവൻ ഉണ്ടല്ലോ, അദ്ദേഹമായിരുന്നു അന്ന് സൂര്യൻ എന്നുള്ള പദവിയില് ഇരിക്കുന്നുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് ഭഗവാൻ ഇതേ ഭഗവത്ഗീത അറിവ്, ഭഗവത്ഗീതാ ജ്ഞാനം ഉപദേശിച്ചു. അത് എത്ര കൊല്ലം മുമ്പാണെന്നോ? 12,04,00,000 വർഷം മുമ്പാണെന്നാ പറയാം. അപ്പോ 12,04,00,000 വർഷം മുമ്പ് ഇത് വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ പിന്നെ അത് മനുഷ്യവംശപിതാവായിട്ടുള്ള മനുവിന് ഉപദേശിച്ചു, മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. അപ്പൊ അതാ ഇവിടെ കാണിച്ചിരിക്കുന്നു പിക്ചർ. ഭഗവാൻ ഈ അറിവ് വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ പിന്നെ അത് മനുവിന്, മനുഷ്യവംശപിതാവായിട്ടുള്ള മനുവിന്, മനു തന്റെ പുത്രനായ ഇക്ഷ്വാകുവിനും ഈ അറിവ് പകർന്നു. രണ്ടാമത്തെ ശ്ലോകം. ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദു സകാലേനേഹ മഹതാ യോഗോ നഷ്ടഃ പരം തപ. അങ്ങനെ ശിഷ്യപരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഈ അറിവ് നഷ്ടപ്രായമാവുകയും ചെയ്തു. പറയാണ് ഭഗവത്ഗീത അതിന്റെ തനിമ, മേന്മ, ഗുണം അതൊക്കെ അംഗീകരിച്ചാലുണ്ടല്ലോ മനുഷ്യവർഗത്തിന് അതൊരു വരദാനം തന്നെയാണെന്നുള്ളത് സർവസമ്മതമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അന്നത്തെ ആ 12,04,00,000 വർഷം മുമ്പത്തെ ആ ജ്ഞാനം തന്നെയാണ് ഇന്നും പ്രസക്തമായിട്ടുള്ളത്. സിലബസിൽ ഒരു മാറ്റവും ഇല്ല. അപ്പോ അത് തന്നെയാണ് ഇപ്പോ അത് നഷ്ടപ്രായമായതിനു ശേഷം 5,000 വർഷങ്ങൾക്ക് മുമ്പ് അർജുനനിലൂടെ നമുക്കത് വീണ്ടും ലഭിച്ചത്. ഭഗവാനെ കുറിച്ച് അറിഞ്ഞ ഗുരു പരമ്പരയിൽ നിന്ന് വേണം നമ്മൾ ഇത് ഗ്രഹിക്കാൻ. അപ്പൊ അതാണ് ഇവിടെ പിക്ചറൈസ് ചെയ്തിട്ട് കാണിച്ചത്. അപ്പോ ഒരു മരത്തില് ഫലങ്ങളെല്ലാം പാകമായി പഴുത്ത് നിൽക്കുകയാണ് വിചാരിക്കുക. അതിനെ മോളിൽ നിന്ന് പറിച്ചിട്ട് കഴിഞ്ഞാൽ അത് വേസ്റ്റ് ആയി പോവും അല്ലെ. അപ്പോഴതിനെ ഒരാള് അത് പറിച്ചെടുത്ത് മറ്റൊരാൾക്ക് പാസ് ചെയ്യുക, ഒരാള് വേറെ കളക്ട് ചെയ്യാൻ നിൽക്കുക, അങ്ങനെ അതേപടി അത് നമുക്ക് കിട്ടും അല്ലെ, ഒരു കോട്ടവും സംഭവിക്കാതെ. അതുപോലെയാണ് ഈ അറിവുകളൊക്കെ ഈ ഗുരു ശിഷ്യ പരമ്പരയിലൂടെ
കിട്ടണം നമുക്ക്. അപ്പോഴാണ് അതിന് അതേപടി ഭഗവാൻ എന്താണോ ഉദ്ദേശിച്ചത് അത് അതേപടി നമ്മൾക്ക് ലഭ്യമാവുള്ളൂ. അപ്പൊ ഇവിടെ ഗുരു പരമ്പര വൈഷ്ണവ ഗൗഡീയ വൈഷ്ണവരുടെ പരമ്പര കാണിച്ചിട്ടുണ്ട് അല്ലെ. ഇപ്പൊ ഭഗവാൻ അതുപോലെ ബ്രഹ്മാവിന് കൊടുത്തു, ബ്രഹ്മാവ് നാരദന്, അങ്ങനെ പിന്നെ മധ്വാചാര്യർക്ക്, വ്യാസര് മധ്വാചാര്യർക്ക്, അങ്ങനെ അങ്ങനെ അത് പാസ് ചെയ്ത് വന്നു. അതാ ഇവിടെ പറയണത്. ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. അന്നത്തെ രാജാക്കന്മാരൊക്കെ ഋഷി തുല്യരായിരുന്നു. അതുകൊണ്ട് അവരെ രാജർഷികൾ എന്ന് പറയും. അവര് അവരുടെ പ്രജകളെയൊക്കെ ഈ ജ്ഞാനാർജനത്തിന് സഹായിച്ചിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. ഈ അറിവുണ്ടല്ലോ കാലക്രമേണ 12,04,00,000 വർഷമായി അല്ലേ. അപ്പൊ കാലാന്തരത്തില് ആ അറിവൊക്കെ നഷ്ടമായി പോയി എന്നാണ്. അപ്പൊ ഇവിടെ ശിഷ്യ പരമ്പര ഇവിടെ കാണിച്ചിട്ടുണ്ട്, ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇപ്പോ കൃഷ്ണൻ ബ്രഹ്മാവ് നാരദർക്ക്, നാരദർ വ്യാസന്, പിന്നെ മധ്വാചാര്യർക്ക് അല്ലെ, അങ്ങനെ പത്മനാഭ തീർത്ഥർ, അങ്ങനെ കുറെ പേരുണ്ട്. 22ാമത്തെ ആചാര്യനാണ് ചൈതന്യ മഹാപ്രഭു ഇവിടെ കാണാം. അത് കഴിഞ്ഞ് പിന്നെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ 31, 32ാമത്തെയാണ് നമ്മുടെ ആത്മീയാചാര്യനായിട്ടുള്ള AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ. അപ്പോ 32ാമത്തെ ആത്മീയാചാര്യൻ. അപ്പൊ ഒരേ എന്താ പറയാ ബ്രഹ്മ ഗൗഡീയ വൈഷ്ണവ പരമ്പരയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ആ പരമ്പരയിലെ ആദ്യത്തെ 3 പേരെ ചോദിച്ച ബ്രഹ്മാവ്, നാരദൻ, വ്യാസൻ എന്ന് പറയാം. 3ാമത്തെ ശ്ലോകം. സ ഏമായം മയേതേദ്യ യോഗ പ്രോക്തഃ പുരാതന ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അതീവ രഹസ്യമായിട്ടുള്ള അറിവുകളാണ് ഭഗവാൻ ഇത് വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പറയാണ്, നീ അർജുനൻ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് ഈ ഭഗവാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ പുരാതനമായ ശാസ്ത്രം ഉണ്ടല്ലോ അത് വിവരിച്ചു കൊടുക്കണത്. അതീന്ദ്രിയമാണിത് അല്ലേ. പിന്നെ മെറ്റീരിയൽ നോളജിനെ പോലെ നിസ്സാരമല്ല ഇത്. സ്പിരിച്വൽ നോളജ്, ഗുപ്തജ്ഞാനമാണ്. അത് ഗ്രഹിക്കാനുള്ള കഴിവും നീ എന്റെ ഭക്തനായതുകൊണ്ട് നിനക്കുണ്ട് എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. മനുഷ്യബുദ്ധി രാഗദ്വേഷങ്ങൾക്കൊക്കെ കീഴടങ്ങിയപ്പോഴാണ് ഈ ജ്ഞാനം നഷ്ടപ്പെട്ടു പോയത്. കാലഹരണപ്പെട്ട ഈ ശാസ്ത്രം ഉണ്ടല്ലോ ഇപ്പോള് പ്രിയ സുഹൃത്തും ഭക്തനും ശിഷ്യനുമായിട്ടുള്ള അർജുനന് ഉപദേശിക്കുകയാണ് ഭഗവാൻ. അത്യന്തം രഹസ്യമാണ്, ശ്രേഷ്ഠമാണ് ഈ അറിവ്. നമുക്കും ഭഗവാന്റെ ഭക്തനും സുഹൃത്തും ശിഷ്യനുമായിട്ട് ഈ അറിവ് നമുക്കും ഗ്രഹിക്കാൻ ശ്രമിക്കാം. 4ാമത്തെ ശ്ലോകം. അപ്പോഴേക്കും അർജുനന് സംശയം വന്നു. അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വത കഥമേതദ്വിജാനീയാം ത്വമാദൗ പ്രോക്തവാനിധി. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകി എന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? ന്യായമായ ഒരു ചോദ്യമാണ് അർജുനൻ ഇവിടെ ചോദിച്ചത്. അർജുനനും കൃഷ്ണനും തമ്മില് 1-2 വർഷത്തെ പ്രായ വ്യത്യാസം മാത്രമാണ് ഉള്ളത്. അപ്പോ അങ്ങനെ ഇരിക്കെ ഈ 12,04,00,000 വർഷം മുമ്പ് വിവസ്വാന് അങ്ങ് ഉപദേശിച്ചു ഈ അറിവ് എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കേണ്ടത് എന്ന് അർജുനൻ ചോദിക്കുകയാണ് ഭഗവാനോട്. അപ്പൊ പുനർജന്മത്തെക്കുറിച്ച് വ്യക്തത നൽകുന്ന ഒരു ശ്ലോകാണിത്. അർജുനനെ പോലുള്ള ഒരു ഭക്തന് ഭഗവാന്റെ അതീന്ദ്രിയതയെ കുറിച്ച് അറിയാഞ്ഞിട്ടൊന്നുമല്ല. കൃഷ്ണനെ വെറും ഒരു മനുഷ്യനായി കാണുന്ന നിരീശ്വരർക്കുള്ള ചോദ്യമായിട്ടാണ് ഈ ചോദ്യം ഉന്നയിക്കുന്നത്. ഹരേ കൃഷ്ണ. 5ാമത്തെ ശ്ലോകത്തിലൂടെ ഭഗവാൻ ആ ചോദ്യത്തിന് മറുപടി തരാണ്. ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരം തപ. പരം തപ എന്ന് പറഞ്ഞ ശത്രുക്കളെ ജയിക്കുന്നവൻ എന്നാണ്. ഇപ്പോ പറയാണ്, ശ്രീ ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. പറയാണ് പരം തപ എന്ന് പറഞ്ഞ അർജുനനെ വിളിക്കുകയാണ്. ശത്രുക്കളെ കീഴടക്കുന്നവനായ നീയ് നിനക്കും എനിക്കുമൊക്കെ ഭഗവാനും ഒക്കെ എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്.
പക്ഷെ ഭഗവാൻ അതെല്ലാം ഓർക്കാൻ സാധിക്കും. അർജുനന് അത് സാധ്യമല്ല. അതാണ് ഇവിടെ പറയണത്. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാൻ അദ്വയനാണ് അല്ലെ? എണ്ണമറ്റ ആകൃതികളിൽ പ്രകടമാകുന്നുണ്ട്. അദ്വൈതം അച്യുതം അനാദിം അനന്തരൂപം ആദ്യം പുരാണ പുരുഷം നവയൗവനം ച എന്നാണ്. രാമാദിമൂർത്തിഷു കലാദിഷു നിയമേന തിഷ്ടൻ നാനാവതാരമകരോത് ഭുവനേഷു കിന്തു കൃഷ്ണസ്വയം സമഭവത് പരമപുമാന്യോ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. അല്ലെ? രാമനായിട്ടും നരസിംഹമായിട്ടും പല പല അവതാരമൂർത്തികളായി നിലകൊണ്ടിട്ട് കൃഷ്ണൻ എന്നറിയപ്പെടുക, ശ്രീകൃഷ്ണനായിട്ട് ആവിർഭവിക്കുകയും ചെയ്ത ആ ഗോവിന്ദനെ നമിക്കുക. അല്ലെ? പറയാണ് ഭഗവാനും അർജുനനും ഉണ്ടായിട്ടുണ്ട്. അനേകം ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ അത് ഓർക്കാൻ ആർക്കേ കഴിയുള്ളൂ? ഭഗവാന് മാത്രമേ അതൊക്കെ ഓർമ്മയുള്ളൂ. ഒരു മനുഷ്യൻ പ്രാപഞ്ചിക ദൃഷ്ട്യാ എത്രയ്ക്ക് വലിയ മഹാനാണെങ്കിലും ഭഗവാനോട് തുല്യനാവാൻ പറ്റില്ല. നമുക്ക് മണിക്കൂറുകൾക്ക് മുമ്പ് ചെയ്ത കാര്യങ്ങൾ പോലും ഓർമ്മിച്ചെടുക്കാൻ സാധിക്കില്ല അല്ലെ? പിന്നെയാണ് മുൻ ജന്മങ്ങള്. ഇപ്പോ ഭാഗവതത്തിലെ ശ്ലോകമുണ്ട്, പ്രായേണ അല്പായുഷ സഭ്യ കലോ അസ്മിൻ യുഗേ ജന മന്ദാസു മന്ദമതയോ മന്ദഭാഗ്യോ ഹ്യുപദ്രുത. ഈ കലിയുഗത്തിലെ ജനങ്ങളുണ്ടല്ലോ അല്പായുസുകളാണ്. മാത്രല്ല ഈ മന്ദഭാഗ്യരാണ്, മന്ദബുദ്ധികളാണ്. അനേകം യാതനകള് ഒക്കെ താപങ്ങളാല് ഒക്കെ തപിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഈ ഇവിടെ കലിയുഗത്തിലെ ജനങ്ങൾക്ക്. ആയുസ്സും കുറവാണ്, ബുദ്ധിയും കുറവാണ്, ഗ്രാഹ്യശേഷിയും കുറവാണ്. അതുകൊണ്ട് അവർക്ക് ഇത്ര ഓർമ്മയൊന്നും കിട്ടില്ല. 6-ാമത്തെ ശ്ലോകം. ആജോബി സന്യവ്യയാത്മാ ഭൂതാനാമീശ്വരോബി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മമായയാ. എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയുമില്ല. ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. ഭഗവാൻ പറയാണ്, ഭഗവാന് പിറവിയൊന്നുമില്ല. എപ്പോഴും ഉള്ള ഒരു സംഗതിക്ക് പിന്നെ ഒന്ന് ജനിക്കേണ്ടതുണ്ടോ? അല്ലെ? ഭഗവാന്റെ അതീന്ദ്രിയ ശരീരമാണ്. നമ്മളുടേത് പഞ്ചഭൂതാത്മകമായ ശരീരമാണ് നമ്മുടെ സ്ഥൂല ശരീരം. ഭഗവാന്റേത് അങ്ങനെയല്ല, സ്പിരിച്വൽ ആണ്, സ്പിരിച്വൽ ബോഡിയാ. അതിന് നാശം ഒരിക്കലും ഉണ്ടാവില്ല. ജീവജാലങ്ങൾക്കൊക്കെ അധിപതിയാണ് ഭഗവാൻ അല്ലേ? എന്നിരിക്കലും യുഗം തോറും ഭഗവാന്റെ ആദിമവും അതീന്ദ്രിയമായ രൂപത്തില് ഭഗവാൻ അവതരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭഗവാന്റെ അവതാരത്തെ കുറിച്ചുള്ള ആ പ്രത്യേകത വിവരിക്കുന്ന ശ്ലോകം ഏതാണ്? 6-ാമത്തെ ശ്ലോകമാണ് അല്ലേ? അതിലാ പറയണത്, ഭഗവാന് പിറവിയില്ല, ഭഗവാന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശമില്ല, എല്ലാ ജീവജാലങ്ങളുടെയും അധിപതിയായ ഭഗവാൻ യുഗം തോറും ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തില് അവതരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് 6-ാമത്തെ ശ്ലോകം പറഞ്ഞു തരുന്നുണ്ട്. അപ്പോ നമ്മളത് പ്രധാനപ്പെട്ട ഒരു ശ്ലോകാണ്. 7-ാമത്തെ ശ്ലോകം. 7ഉം 8ഉം ശ്ലോകങ്ങളെ എല്ലാവർക്കും സുപരിചിതമായ പ്രസിദ്ധമായിട്ടുള്ള 2 ശ്ലോകങ്ങളാണ് വരുന്നത്. യദാ യദാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത എന്ന് പറയാണ്. എന്താ പറയണേ? ധർമ്മത്തിന് എവിടെയാണോ ക്ഷയം സംഭവിക്കണത്, അധർമ്മം എവിടെയാണോ തഴച്ചു വളരണത്, അപ്പോഴൊക്കെ ഞാൻ അവതരിക്കും അർജുന എന്ന് പറയാണ്. അപ്പോ ഭഗവാൻ എപ്പോഴാണ് അവതരിക്കുക? ധർമ്മത്തിന് ക്ഷയം വരുമ്പോ, അധർമ്മം തഴച്ചു വളരുമ്പോ, ആ സമയത്തൊക്കെ ഭഗവാൻ അവതരിക്കും. ഇപ്പൊ ഇവിടെ പിക്ചർ നോക്കൂ. ഇതിൽ കൊടുത്തിരിക്കുന്നത് നമുക്ക് അറിയണ കഥയാണ്. ഇത് ദേവകി ദേവി വസുദേവര് വിവാഹം കഴിച്ചിട്ട് ആ ഭർതൃഗൃഹത്തിലേക്ക് സഹോദരനായിട്ടുള്ള കംസൻ കൂട്ടിക്കൊണ്ടു പോണ വേളയില് അശരീരി കേൾക്കാണ് അല്ലെ, ഈ ദേവകിയുടെ 8ാമത്തെ പുത്രൻ നിന്നെ വധിക്കും എന്ന്. അത് കേട്ടപ്പോഴേ ഈ അനിയത്തിയെ, സഹോദരിയെ കൊല്ലാൻ വേണ്ടി വാളോങ്ങുന്നതാണ്. അപ്പോഴ് വസുദേവര് തടയാണ്. ലാസ്റ്റ് പറഞ്ഞു, ഇവൾക്ക് ഉണ്ടാവണ എല്ലാ കുട്ടികളെയും നിങ്ങളുടെ മുമ്പിൽ കൊണ്ട് തരാം എന്ന് പറയാണ് അല്ലെ. അധർമ്മിയാണ് ആ കംസൻ.
അങ്ങനെയുള്ള അധർമ്മം തഴച്ചു വളരുമ്പോഴ് ഭഗവാൻ അവതരിക്കും അല്ലേ. ഹരേ കൃഷ്ണ. 8ാമത്തെ ശ്ലോകം. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഭഗവാൻ എന്തിനാണ് അവതരിക്കണത്? ഭക്തന്മാരെ രക്ഷിക്കണം, ദുഷ്കൃതികളെയൊക്കെ നിഗ്രഹിക്കണം, ധർമ്മത്തെ പുനഃസ്ഥാപിക്കണം. ഈ 3 കാര്യത്തിന് വേണ്ടിയിട്ടാ ഭഗവാൻ അവതരിച്ചുകൊണ്ടിരിക്കണത് യുഗം തോറും. എന്തൊക്കെയാണ്? ഭക്തരെ രക്ഷിക്കണം, ദുഷ്കൃതികളെ നിഗ്രഹിക്കണം, ധർമ്മം പുനഃസ്ഥാപിക്കണം. അതിനായിട്ട് ഇപ്പൊ ഇവിടത്തെ പിക്ചർ നോക്കൂ. ഇവിടെ കൊടുത്തിട്ടുള്ളത് കംസനാണ്. കംസൻ 10 വയസ്സായ കുട്ടി ഗോകുലത്തിൽ നിന്ന് മധുരയിലേക്ക് വന്നിരിക്കുകയാണ്. ശ്രീകൃഷ്ണൻ വന്നു. അങ്ങനെ സിംഹാസനത്തിൽ ഇരിക്കുന്ന കംസന്റെ അടുത്തേക്ക് വന്നപ്പോഴേക്കും കംസന് പേടി, ഭയം അല്ലേ. കൃഷ്ണൻ ജനിച്ച മുതല് കംസന് ഭയാണ്. ആ കൃഷ്ണനെ കൊല്ലാൻ അനവധി അസുരരെ പറഞ്ഞയച്ചു, ഫലം ഉണ്ടായില്ല. അങ്ങനെ കൃഷ്ണൻ വന്നു. ആ കൃഷ്ണനെ കണ്ടപ്പോഴേക്കും സിംഹാസനത്തിൽ നിന്ന് താഴെ വീഴാണ് കംസൻ. കംസന്റെ മേലെ കയറിയിരുന്നു കൃഷ്ണൻ. ശരീരഭാരം വർദ്ധിപ്പിച്ചു, അത്രേ ഉണ്ടായുള്ളൂ. കംസന്റെ വധം അവിടെ നടന്നു. അതാണ് അല്ലേ, ദുഷ്കൃതികളെ വധിക്കാൻ ആയിട്ട്, നിഗ്രഹിക്കാനായിട്ട് ഭഗവാൻ അവതരിക്കും. ഇപ്പൊ ഇവിടുത്തെ പിക്ചർ നോക്കൂ. ഇത് ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ. ചൈതന്യ മഹാപ്രഭുവിന്റെ ആ മഹത്വം അദ്ദേഹം സ്വയം കാണിച്ചു കൊടുക്കാണ്. സാർവഭൗമ ഭട്ടാചാര്യ എന്നുള്ള ഒരു ശിഷ്യന്റെ മുമ്പില് എന്താ പറയാ, ഷഡ്ഭുജധാരിയായിട്ട് 6 കൈകളോട് ഷഡ്ഭുജങ്ങളോട് കൂടിയിട്ട് ഇങ്ങനെ പ്രത്യക്ഷമായി കാണിച്ചു കൊടുക്കാണ്. അതായത് ഇപ്പോ വിഷ്ണുവിന്റെ, ശ്രീരാമചന്ദ്രന്റെ, ശ്രീകൃഷ്ണന്റെ എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടിട്ടുള്ള ആ ഒരു സന്യാസി രൂപത്തിലുള്ള ഒരു ഗുപ്ത അവതാരം. അതാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരം. അതാണ് ഇവിടെ കാണിച്ചത്. 9ാമത്തെ ശ്ലോകം. ജന്മ കർമ്മ ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വത ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോ അർജുന. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതമായ എന്റെ ലോകത്തിലെത്തുന്നു. പറയാണ്, ഭഗവാന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും ഒക്കെ അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവര് പിന്നീട് ഇവിടെ ജനിക്കേണ്ടി വരില്ല എന്ന്. മരണശേഷം അവര് പിന്നെ എവിടേക്ക് പോകണം? അവര് ശാശ്വതമായി ഭഗവാന്റെ ലോകത്തിലേക്കാണ് പിന്നെ പോകണത് എന്നാണ്. അപ്പോ ഭഗവാൻ ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല അല്ലെ. സ്വന്തം പ്രകൃതിയെ ആശ്രയിച്ച് സ്വന്തം മായാശക്തി കൊണ്ട് അവതരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഭഗവാൻ പരമാത്മാവാണ്. ഭഗവാൻ ഭഗവാന്റെ ആ ദിവ്യമായിട്ടുള്ള ജനനവും പ്രവൃത്തിയും നമ്മൾ നല്ലതുപോലെ മനസ്സിലാക്കണം. അവതാരത്തെ കുറിച്ച് അറിയണം, സത്യം അതാണ് എന്നറിയണം. പിന്നെ നമുക്ക് ജന്മം ഉണ്ടാവില്ല. അത്ര എളുപ്പമാണ് അല്ലെ ഈ ജനിമൃതി ചക്രത്തിൽ നിന്ന് മോചനം നേടാൻ. എന്തേ വേണ്ടു? ഭഗവാന്റെ ജനനത്തിന്റെ പ്രവർത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിക്കുക. അത്രേ മാത്രമേ വേണ്ടൂ. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക. അപ്പൊ നമുക്ക് ഭഗവത് ധാമത്തിൽ എത്താം എന്നാ പറയണേ. കലിയുഗത്തിലെ ആയുസ് വളരെ കുറവാണ് അല്ലെ. അതിനാല് എളുപ്പമാക്കി ധർമ്മം. ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം കലോർനാസ്ത്യേവ നാസ്ത്യേവ നാസ്ത്യേവ ഗതിരന്യത. അപ്പൊ ഹരിനാമമല്ലാതെ മറ്റൊരു ഗതിയുമില്ല കലിയുഗത്തിൽ. അതാണ് ചെയ്യേണ്ടത്. എന്നാ മാത്രാണ് ഗതിയുള്ളൂ. അപ്പൊ ഭഗവാനും ഭഗവാന്റെ നാമവും ഒന്നാണ്. നമ്മള് നാമം ജപിക്കണം. ഹരേ കൃഷ്ണ. ഇപ്പൊ ഇവിടെ ഒരു കഥ ഉണ്ട്, നമുക്കറിയണ കഥയാണ്. ദാമോദര ലീലയാണിത്. എല്ലാവർക്കും അറിയുന്നതായിരിക്കും അല്ലെ. പെട്ടെന്ന് പറയാം. യശോദാമ്മ തൈര് കടയാ. യശോദാമ്മയ്ക്ക് തൈര് കടയേണ്ട ആവശ്യമൊന്നുമില്ല അല്ലെ. അവിടുത്തെ നന്ദമഹാരാജാവിന്റെ റാണിയാ. അവിടെ 12 ലക്ഷം പശുക്കളാണ് ഇത്രേ അവർക്കുള്ളത്. പക്ഷേ എന്റെ ഉണ്ണിക്കണ്ണന് ഞാൻ കടഞ്ഞ വെണ്ണ തന്നെ എടുക്കണം എന്ന് പറഞ്ഞിട്ട് യശോദാമ്മ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് അലങ്കാരമൊക്കെ ചെയ്ത് അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞു. പിന്നെ ഭഗവത് കീർത്തനങ്ങളൊക്കെ പാടിക്കൊണ്ട് ഇങ്ങനെ തൈര് കടയാണ്. ആ വേളയിൽ ഉറങ്ങിക്കിടന്ന ഉണ്ണിക്കണ്ണൻ വരികയാണ്. മടിയിലിരുന്ന് പാല് കുടിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഓർമ്മ വന്നത് അമ്മയ്ക്ക്
പാല് നാളെ ഒറ കൂട്ടാനുള്ള പാല് അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ഇറക്കി വെക്കണം. അപ്പൊ കുഞ്ഞിനെ എടുത്ത് താഴെ വെച്ചിട്ട് അത് ഇറക്കി വെക്കാൻ വേണ്ടി പോയി. കൃഷ്ണന് കണ്ണൊക്കെ ചുവന്നു, കവിളൊക്കെ തുടുത്തു. പറഞ്ഞു, വിചാരിച്ചു എന്നെക്കാട്ടും അമ്മയ്ക്ക് പ്രിയം പാലിനോടാ എന്ന് പറഞ്ഞ് കടകോലെടുത്തിട്ട് ആ കലം തട്ടി പൊട്ടിച്ചു. അപ്പോഴെന്താ, ആ റൂമിൽ മുഴുവനും തൈരും വെണ്ണയും അങ്ങ് പരന്നു അല്ലെ. എന്നിട്ട് ആ തൈരെടുത്തു. ഇത് ചെയ്തു കഴിഞ്ഞപ്പോ മനസ്സിലായി അമ്മ ഇപ്പൊ വന്ന് എന്നെ അടിക്കും. അപ്പൊ വേഗം ആ വെണ്ണയൊക്കെ എടുത്തിട്ട് ഓടി പുറത്തേക്ക് പോയി. അപ്പോഴ് അമ്മ വന്ന് നോക്കുമ്പോ ഇതാ, അമ്മ വടിയെടുത്തു പിന്നാലെ. അമ്മ കുറെ ഓടി, പിടിക്കാൻ കിട്ടണില്ല. അമ്മ തളർന്നു. അപ്പൊ മറ്റു ഗോപികമാരൊക്കെ ഇത് കണ്ടിട്ട് അമ്മയെ പരിഹസിക്കാൻ തുടങ്ങി. ഓ, എന്റെ അമ്മ ആരും പരിഹസിക്കരുത്. അപ്പൊ പിടി കൊടുത്തു. അങ്ങനെ അമ്മ പറഞ്ഞു, കയറ് കൊണ്ടുവരൂ. എന്നിട്ട് ഇവന് കുറച്ച് വികൃതി കൂടിയിട്ടുണ്ട്. അങ്ങനെ ഒരലിൽ പിടിച്ചു കെട്ടി. ഒരലിൽ പിടിച്ചു കെട്ടി, നീ അവിടെ കിടക്ക ഇനി കുറച്ചു നേരം എന്ന് പറഞ്ഞ അമ്മ പോയി. അപ്പോഴെന്ത് ചെയ്തു, ഈ ഒരലും വലിച്ചുകൊണ്ട് നടക്കുക. അങ്ങനെ 2 മരുതുമരങ്ങൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ആ മരുതുമരങ്ങളുടെ ഇടയിൽ കൂടെ പോവാണ്. ഇടയിൽ കൂടെ അങ്ങനെ വന്നപ്പോഴ് ആ മരങ്ങള് ഒരലിന്റെ ഇത് തട്ടിയിട്ട് രണ്ടും ചാഞ്ഞു വീണു. വീണപ്പോ അതിൽ നിന്ന് 2 സുന്ദരമായ കുമാരന്മാര് വരികയാണ്. അപ്പൊ അവർക്ക് ശാപം കിട്ടിയവരായിരുന്നു. അവര് നളകൂബർ, മണിഗ്രീവ് എന്ന് പറഞ്ഞ കുബേരപുത്രന്മാരായിരുന്നു. അവര് ആകാശഗംഗയിലെ നാരികളുമൊത്ത് വിവസ്ത്രരായിട്ട് കളിച്ചുകൊണ്ടിരുന്ന വേളയില് നാരദമുനി അതിലെ കടന്നുപോയി. അപ്പോ സ്ത്രീകളൊക്കെ വസ്ത്രം എടുത്തു കൊടുത്തു, ഇവരെടുത്തില്ല. അപ്പോ പറഞ്ഞു, നിങ്ങൾ മരങ്ങളായി പോകട്ടെ. മരങ്ങൾക്ക് വസ്ത്രം വേണ്ട അല്ലേ, മരങ്ങളായി പോകട്ടെ എന്ന് ശപിച്ചു. ശപിച്ചത് പക്ഷെ ഒരു അനുഗ്രഹമായി അല്ലേ. ഇപ്പോ ഭഗവാൻ നേരിട്ട് വന്ന് അവർക്ക് മോക്ഷം നൽകാണ്. അതാണ് കഥ. ഹരേ കൃഷ്ണ. 10ാമത്തെ ശ്ലോകം. വീതരാഗഭയക്രോധ മന്മയാ മാമുപാശ്രിത ബഹവോ ജ്ഞാന തപസാ പൂതാ മദ്ഭാവമാഗത. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. വീതരാഗ ഭയക്രോധ. ഇപ്പോ രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്നൊക്കെ മോചിതരാവണം. ഒരു ഭക്തനാണെങ്കിൽ അങ്ങനെയാണ് ചെയ്യുക. അപ്പോഴാണ് ചിത്തം ശുദ്ധാവുള്ളൂ, ഭഗവാൻ അവിടെ ഉണ്ടാവുള്ളൂ. ഇപ്പോ അതിൽ നിന്നൊക്കെ മോചിതരായിട്ട് ഭഗവാനിൽ തന്നെ ശരണം പൂക്കിയിട്ട് ഭക്തരുണ്ട് അല്ലെ. അവര് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടിയിട്ട്, അതല്ലെങ്കിൽ ജ്ഞാനം ഭഗവാൻ തന്നെ ഉള്ളിൽ പ്രകാശിതമാക്കി കൊടുക്കും. അങ്ങനെ അവര് ശുദ്ധീകൃതരായിട്ട് ഭഗവാനിലെ പ്രേമഭക്തിയോടെ ജീവിക്കുന്നുണ്ട് എന്നാണ്. ഇപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്ന പിക്ചർ നോക്കൂ. ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇവിടെ എന്താണ്, മഹാഭാരത യുദ്ധം കഴിഞ്ഞു പാണ്ഡവരാണ് ജയിച്ചത് നമുക്കറിയാം. യുധിഷ്ഠിരന്റെ രാജ്യാഭിഷേകം കഴിഞ്ഞു. അത് യുധിഷ്ഠിരൻ രാജസൂയം നടത്താണ്. രാജസൂയത്തിലെ അഗ്രപൂജയ്ക്കായിട്ട് ആര് വേണം? തർക്കമില്ല, ശ്രീകൃഷ്ണൻ തന്നെ യോഗ്യൻ. അങ്ങനെ ശ്രീകൃഷ്ണനെ അഗ്രപൂജയ്ക്ക് ഇരുത്തി. അപ്പോള് ശിശുപാലൻ ഉണ്ട്. ശിശുപാലൻ എപ്പോഴും ജനിച്ച മുതൽ എപ്പോഴും ഭഗവാനെ ഇങ്ങനെ അപഹസിക്കും, അവഹേളിക്കും, അങ്ങനെ മോശം വാക്കുകളൊക്കെ പറഞ്ഞ് അങ്ങനെ അധിക്ഷേപിക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പൊ ശിശുപാലൻ ആരാണ്? ഭഗവാന്റെ തന്നെ ഒരു ബന്ധുവാണ്. അപ്പോ ശിശുപാലൻ ജനിച്ചപ്പോഴ് ശിശുപാലന് കൈകളും കാലുകളും ഒക്കെ കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ഒരു അശരീരിയിലൂടെ മനസ്സിലാക്കി അമ്മ, എന്താണ്, ഈ കുട്ടിയെ ആരെടുക്കുമ്പോഴാണോ ഈ കുട്ടിയുടെ അധികമായിട്ടുള്ള എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ പോണത്, അവരുടെ കൈകളാലാണ് ഈ കുട്ടിക്ക് മരണം ഉണ്ടാവുക. അങ്ങനെ എല്ലാവരും വരുമ്പോ ഈ കുട്ടിയെ എടുക്കാൻ കൊടുക്കും. അങ്ങനെ ശ്രീകൃഷ്ണൻ വന്നു എടുത്തപ്പോഴ് ഈ കുട്ടി നോർമലായി. അപ്പൊ അമ്മയ്ക്ക് മനസ്സിലായി ശ്രീകൃഷ്ണന്റെ കൈ കൊണ്ടാവൂലോ എന്റെ മകന്റെ മരണം. അപ്പൊ റിക്വസ്റ്റ് ചെയ്തു അമ്മ, മോനെ കൃഷ്ണ, എന്റെ കുഞ്ഞിനെ നീ വധിക്കരുതെന്ന്. ഇല്ല അമ്മേ, ഞാൻ അവന്റെ 100 തെറ്റ് വേണമെങ്കിലും ഞാൻ പൊറുത്തോളാം എന്ന് പറഞ്ഞു. പക്ഷെ ഇവനാണെങ്കിലോ എപ്പോഴും ഭഗവാനെ അധിക്ഷേപിക്കുക, സഭയിലൊക്കെ പരിഹസിക്കുക, അങ്ങനെയുള്ള ആളാണ്, ഉപദ്രവിക്കാനൊക്കെ. അപ്പോഴ് അതൊന്നും കണക്കാക്കിയില്ല. അങ്ങനെ ഈ അഗ്രപൂജയ്ക്ക് ഇരിക്കുന്ന വേളയില് കേൾക്കാൻ പറ്റാത്ത തരം വാക്കുകളൊക്കെ അല്ലെ, കാലി ചെറുക്കനെയാണോ അഗ്രപൂജയ്ക്ക് ഇരുത്തിയത് എന്നൊക്കെ. അങ്ങനെ പാണ്ഡവരൊക്കെ ഇവനെ വധിക്കാൻ ഓങ്ങി. കൃഷ്ണൻ തടഞ്ഞു.
ചക്രം കൊണ്ട് അവന്റെ ശിരസ്സെറുത്തു. അപ്പൊ ആ ശിശുപാലന്റെ ശരീരത്തു നിന്ന് ഒരു തേജസ് ഇങ്ങനെ മുകളിലേക്ക് ഉയർന്നു. അത് ഭഗവാനിൽ ലയിച്ചു എന്നാ പറയണേ. എല്ലാവരും കണ്ടു എന്നാ പറയണേ. അപ്പൊ അത്ര അധർമ്മിയായിട്ടുള്ള ശിശുപാലന്റെ വധമാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോ കൃഷ്ണനും ഭഗവാനും നമ്മളും തമ്മില് എന്താ വ്യത്യാസം? ഭഗവാന്റെ രൂപം എന്ന് പറഞ്ഞാൽ ശാശ്വതാണ് അല്ലെ? നമ്മളുടെ രൂപമോ നമ്മുടെ ശരീരമോ നശ്വരമാണ്. ഭഗവാന്റെ ശരീരം ആത്മീയമാണ്, നമ്മളുടേത് ഭൗതികമാണ്. ഭഗവാന് ശരീരവും ആത്മാവും ഭിന്നമല്ല, നമുക്ക് ഭിന്നമാണ്. ഇപ്പോ ഭഗവാൻ മായയുടെ നിയന്താവാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ മായയാല് നിയന്ത്രിതരാണ്. ഭഗവാൻ ആണ് അല്ലെ മായയുടെ കൺട്രോളറ്. പക്ഷെ നമ്മളെ കൺട്രോൾ ചെയ്യുന്നത് മായയാണ്. അതാണ് നമ്മളും ഭഗവാനും തമ്മില് വ്യത്യാസം. ഹരേ കൃഷ്ണ. 11ാമത്തെ ശ്ലോകം. യേ യഥാ മാം പ്രപദ്യന്തെ താംസ്തഥൈവ ഭജാമ്യഹം മമവത്മാനുവർത്തന്തെ മനുഷ്യാ പാർത്ഥ സർവശാ. എന്നിൽ ശരണം പ്രാപിക്കുന്നതനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. യേ യഥാ മാം പ്രപദ്യന്തെ, നമ്മൾ എങ്ങനെയാണോ ഭഗവാനെ സമീപിക്കുന്നത് അല്ലെങ്കിൽ ആരാധിക്കുന്നത്, അതേ തത്തുല്യമായി തന്നെ ഭഗവാനിൽ നിന്നുള്ള അനുഗ്രഹവും നമുക്ക് ലഭിക്കും. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ആ തോതനുസരിച്ച് തന്നെ ഏവർക്കും തക്കതായ പ്രതിഫലം, തദനുസൃതമായ അനുഗ്രഹം തന്നെ ഭഗവാൻ നൽകും. അത് കാരണം എല്ലാ വിധത്തിലും ഭഗവാന്റെ പാത പിന്തുടരും ഭക്തര് എന്നാണ്. ഇപ്പോ ഭഗവാനെ ഏതു രീതിയിൽ ആരാധിച്ചാലും അതേ രീതിയിൽ അനുഗ്രഹം ഉണ്ടാവും എന്നുള്ളത് ഭഗവാന്റെ ഒരു പ്രോമിസാണ്. ഭക്തൻ ശ്രീകൃഷ്ണനെ പ്രഭുവായിട്ട് അല്ലെങ്കിൽ ആത്മസുഹൃത്തായിട്ട് അല്ലെങ്കിൽ പുത്രനായിട്ട് കാമുകനായിട്ട് ഒക്കെ കരുതിയിട്ട് സ്നേഹിക്കും. തദനുസൃതമായിട്ട് അദ്ദേഹം അഭീഷ്ട സിദ്ധിയും അരുളും. അപ്പൊ നമുക്കിഷ്ടമുള്ള രൂപത്തിൽ ഭഗവാനെ ആരാധിക്കാം, ഭജിക്കാട്ടോ. ഫലേച്ഛയോടെ കർമ്മം ചെയ്യാണ് വിചാരിച്ചാല് ആ നിർദ്ദിഷ്ട കർമ്മങ്ങളുടെ അഭീഷ്ട ഫലങ്ങൾ കിട്ടും. യോഗശക്തി അന്വേഷിക്കുന്നവർക്ക് ആ തരത്തില് ലഭിക്കും. എല്ലാം ഭഗവത് കാരുണ്യത്തിനെ ആശ്രയിച്ചാണ്. ഇപ്പൊ കംസൻ ശിശുപാലനൊക്കെ ശത്രുവായിട്ടാ കണ്ടത് ഭഗവാനെ. അവർക്ക് തിരിച്ചും അങ്ങനെ തന്നെയായിരുന്നു അല്ലേ? അപ്പൊ ഇവിടെ കൊടുത്ത പിക്ചർ നോക്കൂ. ഇത് പൂന്താനം നമ്പൂതിരിയാണ്. ഭക്തോത്തമനായിട്ടുള്ള ഗുരുവായൂരപ്പ ഭക്തനായിട്ടുള്ള പൂന്താനത്തിന്റെ പടാണ് ഇവിടെ. ഇപ്പോ ഈ പൂന്താനത്തിന്റെ കാലഘട്ടത്തിൽ തന്നെയാണ് മേൽപ്പത്തൂർ നാരായണ ഭട്ടേരി അവിടെ സംസ്കൃത പണ്ഡിതനും കവിയുമായിട്ടുള്ള അദ്ദേഹം നാരായണീയം രചിക്കാൻ അവിടെ ഗുരുവായൂർ സന്നിഹിതനായിരുന്നു. അപ്പോഴാണ് പൂന്താനത്തിന് അനപത്യത്തിന് കുറെ കാലത്തെ അനപത്യത്തിന് ശേഷം ഒരു മകനുണ്ടായി. പക്ഷെ അന്നപ്രാശത്തിന്റെ അന്ന് ആ മകനും മരിച്ചു പോവാണ് അല്ലെ? വിഷമം സഹിക്കാനാവാതെ ഭഗവാന്റെ കാൽക്കൽ വീണ് കരയാണ്. അങ്ങനെ ശ്രീകൃഷ്ണ കർണാമൃതം, സന്താന ഗോപാലം, അങ്ങനെ പല രചനകള് അദ്ദേഹം ആ വേളയിലാണ് നടത്തിയത്. അത് കഴിഞ്ഞ് അദ്ദേഹം അത്ര വലിയ സംസ്കൃത പണ്ഡിതനല്ലാത്തതിനാല് മേൽപ്പത്തൂര് നാരായണ ഭട്ടതിരിയുടെ അടുത്ത് അതൊന്ന് തെറ്റുണ്ടെങ്കിൽ തിരുത്തി തരൂ എന്ന്, അങ്ങ് പണ്ഡിതനല്ലേ എന്ന് പറഞ്ഞിട്ട് ചെന്നു. അപ്പൊ അത് നോക്കിയിട്ട് മേൽപ്പത്തൂര് നാരായണ ഭട്ടതിരി പറഞ്ഞു, ഇതിൽ വിഭക്തിയില്ല, അതുകൊണ്ട് ശരിയല്ല എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്തു. അപ്പൊ ദുഃഖിതനായി പൂന്താനം. ഇനിയിപ്പൊ ഇതൊക്കെ കത്തിച്ചു കളയാനേ കൊള്ളൂ എന്ന് വിചാരിച്ചു. അപ്പോഴ് മേൽപ്പത്തൂരിന് സ്വപ്നത്തിൽ ഭഗവാൻ വന്ന് പറയാണ്, നിന്റെ വിഭക്തിയേക്കാൾ എനിക്കിഷ്ടം പൂന്താനത്തിന്റെ ഭക്തിയാണ് എന്ന്. അങ്ങനെ ക്ഷമ ചോദിക്കുകയാണ്. പിന്നീട് ജ്ഞാനപ്പാനയും ഒരുപാട് രചനകളൊക്കെ പൂന്താനം നമ്പൂതിരി ഭക്തോത്തമൻ നടത്തി. ഹരേ കൃഷ്ണ. 13ാമത്തെ ശ്ലോകം. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ തസ്യ കർത്താരമപി മാം വിദ്യ കർത്താരമവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. അപ്പോ പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങള് നമ്മൾ പറഞ്ഞു, സത്വം, രജസ്, തമസ്. അങ്ങനെയുള്ള 3 ഗുണങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഓരോരുത്തരുടെയും കർമ്മങ്ങൾ ഉണ്ടാവുക. അങ്ങനെയുള്ള ആ ഗുണങ്ങളെയും കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് ഈ മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചു. വിഭാഗങ്ങൾ സൃഷ്ടിച്ചു എന്നുണ്ടെങ്കിലും ഭഗവാനല്ല ഇതിന്റെ ഒന്നും കർത്താവ്. ഇപ്പൊ ബ്രാഹ്മണൻ എന്താ ചെയ്യേണ്ടത്?
സാത്വികമായിട്ടുള്ള കർമ്മങ്ങൾ അല്ലെ, പൂജാതി കർമ്മങ്ങള്, ജ്ഞാനസമ്പാദനം, ജ്ഞാനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കല് ഭഗവാനെ കുറിച്ച് അല്ലെ, അതൊക്കെ ബ്രാഹ്മണൻ. ക്ഷത്രിയനോ അവിടുത്തെ ഹോം അഫയേഴ്സ് അല്ലെ, യുദ്ധം ചെയ്യുക, ക്രമസമാധാനം നിലനിർത്തുക, അതൊക്കെ. പിന്നെ വൈശ്യനാണെങ്കിലോ കൃഷി, ഗോരക്ഷ, വാണിജ്യം ഒക്കെ ചെയ്യുക അല്ലെ. ശൂദ്രനാണെങ്കിൽ ഇവരെയൊക്കെ സഹായിച്ചുകൊണ്ട് നീങ്ങുക. അങ്ങനെ 4 വിഭാഗങ്ങള് അവരുടെ ഗുണങ്ങളും കർമ്മങ്ങൾക്കും അനുസൃതമായിട്ടാണ് ഭഗവാൻ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചത്. 14 ന മാം കർമാണി ലിംബന്തി നമേ കർമ്മഫലേ സ്പൃഹ ഇതി മാം യോഭിജാനാതി കർമ്മഭിർന സബധ്യത്തെ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മഫല ഇച്ഛയുമില്ല. എന്നെക്കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. ഭഗവാൻ പറയാണ്, ഭഗവാന് കർമ്മങ്ങളൊന്നും ബാധിക്കില്ല, കർമ്മ ഫലത്തിലോട്ട് ഇച്ഛയില്ല. ഭഗവാൻ എന്തിന്റെയാണ് ആവശ്യമുള്ളത് അല്ലെ. ഭഗവാനെ കുറിച്ചുള്ള ഈ സത്യം നമ്മൾ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളും കർമ്മഫലങ്ങളുടെ ബന്ധനത്തിൽ നിന്ന് മോചിതരാവും എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പോ പ്രധാനമന്ത്രിക്കിപ്പോ എല്ലാ സംസ്ഥാനത്തും പോകേണ്ടതില്ല, എന്നാൽ എല്ലായിടത്തും നിയന്ത്രണാധികാരമുണ്ട്. അതേപോലെയാണ് ഭഗവാന് പവർ. ഭഗവാൻ തൻ്റെ ഡ്യൂട്ടികളൊക്കെ ഡെലിഗേറ്റ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് കൊടുത്തിരിക്കുക ഓരോരുത്തർക്കും. ഇപ്പോ എന്താണ്, ഹോം അഫയേഴ്സ് ഒക്കെ ദുർഗാദേവിയാ, ഫൈനാൻസ് ഒക്കെ കുബേരൻ, എഡ്യൂക്കേഷൻ മിനിസ്റ്റർ സരസ്വതി ദേവിയാ അല്ലേ. അങ്ങനെ ഓരോരുത്തർക്കും പവർ ഡെലിഗേറ്റ് ചെയ്ത് കൊടുത്തിരിക്കുക. എല്ലാം ഭഗവാൻ തന്നെ ചെയ്യണമെന്നില്ല അല്ലേ. അങ്ങനെ. ഹരേ കൃഷ്ണ. അപ്പോ ഭഗവാന് കർമ്മങ്ങളൊന്നും ബാധിക്കണില്ല, കർമ്മഫലത്തിൽ ഇച്ഛയില്ല. ആ ഒരു സത്യം നമ്മൾ അറിഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് കർമ്മഫലത്തിൽ നിന്ന് നമുക്കും മോചിതരാവാം. ഹരേ കൃഷ്ണ. ഇവിടുത്തെ പിക്ചർ നോക്കൂ. ഇവിടെ ഭീഷ്മ പിതാമഹൻ യുദ്ധക്കളത്തിലാണ് അല്ലെ. അവിടെ അപ്പോ യുദ്ധത്തില്, ഈ മഹാഭാരത യുദ്ധത്തില് ശ്രീകൃഷ്ണൻ തേരാളി മാത്രാണ് ആയുധമെടുക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്തിരുന്നു. പക്ഷെ അന്നേരം ഭീഷ്മ പിതാമഹൻ പറഞ്ഞു, കൃഷ്ണ നിന്നെ കൊണ്ട് ഞാൻ ആയുധം എടുപ്പിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രതിജ്ഞ. അപ്പോ ഭഗവാൻ എന്താ ചെയ്യാ, ഭഗവാൻ സ്വന്തം പ്രതിജ്ഞ ലംഘിക്കും. പക്ഷേ ഭക്തന്റെ പ്രതിജ്ഞ അത് നിറവേറ്റാനാണ് ഭഗവാൻ ഉത്സുകത കാണിക്കുക. ഭക്തൻ സന്തോഷിക്കുന്നതാണ് ഭഗവാൻ ഇഷ്ടം. ഭക്തവത്സലനാണ് ഭഗവാൻ. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഹരേ കൃഷ്ണ. പിന്നെ ഇവിടെ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള ഒരു ശ്ലോകമാണ് 34-ാമത്തെ ശ്ലോകം. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിന. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അപ്പോ ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം എന്നാണ് അല്ലെ. ഭഗവാൻ നേരിട്ട് നിർദ്ദേശിച്ചിട്ടുള്ള ധർമ്മമാർഗമാണ്. അപ്പൊ നമ്മൾ ജ്ഞാനസിദ്ധി ഉണ്ടാക്കണം അല്ലെ, ജ്ഞാനം സമ്പാദിക്കണം, അത് ഉറപ്പാണ്. അപ്പൊ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കണം നമ്മള്. സത്യം എന്താണ്? ഭഗവാൻ തന്നെയാണ് സത്യം. ആ സത്യത്തെക്കുറിച്ച് നമ്മൾ അറിയാൻ ശ്രമിക്കണം. ആ ഗുരുവിനെ സേവിക്കണം. വിനയഭാവത്തിൽ ഗുരുവിനെ സേവിക്കുക. അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയണം. എങ്ങനെയുള്ള ആളായിരിക്കും ആ ഗുരു? ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാളാണ് ആ ഗുരു. സത്യം കണ്ടറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഗുരുവിന് ജ്ഞാനോപദേശം നൽകാൻ കഴിവുണ്ട്. ഇപ്പോ ഒരു ഗുരു ശിഷ്യരെ ഭഗവതോന്മുഖമാക്കണം. അങ്ങനെയുള്ള ഒരു ഗുരുവാണ് ശരിയായ ഗുരു. മാതാപിതാക്കള് തൻ്റെ മക്കളെ ഭഗവതോന്മുഖമാക്കണം. എന്നാലാണ് അവര് മാതാപിതാക്കൾ എന്ന് പറയാൻ പറ്റുള്ളൂ അല്ലെ. അല്ലാത്തവര് ഭൗതികമായിട്ട് കുട്ടികളെ മാത്രം അഴിച്ചുവിട്ട് വളർത്തുന്നത് അതൊരു മാതാപിതാവിന് യോജിച്ചതല്ല. ഒരു ഗുരു അതുപോലെയാണ്. തൻ്റെ ശിഷ്യനെ ഭഗവതോന്മുഖമാക്കുകയാണ് ചെയ്യുക. അപ്പോ എന്താണ്, വിശ്വാസ്യനായിട്ടുള്ള ഒരു ആധ്യാത്മിക ആചാര്യനെ സമീപിക്കണം ജ്ഞാനസിദ്ധിക്ക് വേണ്ടിയിട്ട്. പൂർണ്ണ സമർപ്പണത്തോടെ ഗുരുവിനെ സ്വീകരിക്കുക. ഭൃത്യനെ പോലെ സേവിക്കണം. ആധ്യാത്മിക ഗുരുവിന്റെ സംതൃപ്തിയാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ പുരോഗതിയുടെ രഹസ്യം തന്നെ. ഇപ്പൊ വിനയവും സത്യ അന്വേഷണവുമാണ്
ഇതിന് വേണ്ടത്. ഇപ്പോ ഈ ദുരഭിമാനമൊന്നും പാടില്ല ഗുരുവിന്റെ മുമ്പില്. ഗുരുവിന്റെ പരീക്ഷണങ്ങൾ ഉണ്ടാവും പലത്, അതിലൊക്കെ ശിഷ്യൻ വിജയിക്കണം. അപ്പോഴാണ് ഗുരു ജ്ഞാനം നൽകി അനുഗ്രഹിക്കുക. അങ്ങനെ ഭഗവാന്റെ കൃപയുണ്ടെങ്കിൽ നമുക്കെല്ലാം ഒരു ഗുരുവിന്റെ മുമ്പില് എത്താൻ സാധിക്കും എന്ന് പറയാം. അപ്പോ ആത്മീയ ആചാര്യനെ കുറിച്ചുള്ള ആ 34ാമത്തെ ശ്ലോകം പ്രധാനമാണ്. 40. അജ്ഞശ്ച ശ്രദ്ധാനശ്ച സംശയാത്മാ വിനശ്യതി ന്യായം ലോകോസ്തി ന പരോ ന സുഖം സംശയാത്മന. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ട്യാ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വര അവബോധം ലഭിക്കുന്നില്ല. അവർ അധപ്പതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. അപ്പൊ ഈ ധർമ്മശാസ്ത്രങ്ങളിൽ അത്യുത്തമമായിട്ടുള്ള ശ്രീമദ് ഭഗവത്ഗീത അല്ലെ, പലർക്കും അതിൽ വിശ്വാസമില്ല. അതല്ലെങ്കിൽ ശ്രീകൃഷ്ണനിൽ വിശ്വാസമില്ല. അവരോ ഈ ലോകത്തിൽ ഒരു നന്മയും കണ്ടെത്തുന്നില്ല. പരലോകവും അവർക്ക് അങ്ങനെ തന്നെയാണ്. അവർക്ക് ഒരിക്കലും സുഖം ഉണ്ടാവില്ല. ഇപ്പോ കെമിസ്ട്രി, ഫിസിക്സ് ഒക്കെ കാണുമ്പോ ഒന്നും സംശയമില്ല നമുക്ക് അല്ലെ. ധർമ്മശാസ്ത്ര സിദ്ധാന്തങ്ങൾ വരുമ്പോഴാ സംശയം വരണത്. പക്ഷെ അതെല്ലാം വിശ്വാസത്തോടെ നമ്മൾ അനുസരിക്കേണ്ടതാണ്. എന്നാലാണ് മുക്തിപദം പ്രാപ്യമാവുള്ളൂ. നമ്മുടെ ശാസ്ത്രങ്ങളിലും ഈശ്വരനിലും ഒക്കെ സംശയമുള്ളവർക്ക് നാശമുണ്ടാവും. അതാണ് ഇവിടെ. ഇപ്പോ നമ്മുടെ ഉള്ളിലെ കാമക്രോധ ലോഭമോഹ മതമാത്സര്യാദികള് ഒക്കെ നമ്മൾ ത്യജിക്കണം. ഇപ്പോ ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ട്യാ വീക്ഷിക്കുന്നവർക്ക് അവര് അജ്ഞരാണ്, അവിശ്വാസികളാണ്. അവർക്ക് ഈശ്വര അവബോധം ലഭിക്കില്ല അല്ലെ. ഭഗവാനെ കുറിച്ചുള്ള അറിവൊന്നും അവർക്കില്ല. അവര് അധപ്പതിക്കും. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭിക്കില്ല എന്നാണ്. അപ്പൊ അവർക്ക് മേൽഗതി ശ്രേയസ് ഉണ്ടാവില്ല അല്ലെ. അങ്ങനെ സംശയമായിട്ട് നമ്മുടെ ശാസ്ത്രങ്ങളെ ഭഗവാനെ ഒക്കെ സംശയദൃഷ്ട്യാ വീക്ഷിക്കുന്നവർക്ക് ശ്രേയസ് ഒരിക്കലും ഉണ്ടാവില്ല. ഇവിടെയുമില്ല, മരണശേഷവും ഉണ്ടാവില്ല. ഇവിടെ എന്താണ്? ഹിരണ്യകശിപു അല്ലെ, ഹിരണ്യകശിപുവിനെ നിഗ്രഹിക്കാൻ നരസിംഹാവതാരമായിട്ട് അല്ലെ ഭഗവാൻ വന്നതാണ് കഥ. അപ്പൊ ഹിരണ്യകശിപുവിനോട് മകൻ പ്രഹ്ലാദ് പറയുന്നുണ്ട്, പിതാവേ ആ മനസ്സാണ് മാറ്റേണ്ടത് എന്നൊക്കെ. കേട്ടില്ല അല്ലെ. നാരായണായ നമ എന്ന് പറയേണ്ടതിന് പകരം ഹിരണ്യകശിപായ നമ എന്ന് എല്ലാരും പറയണം അല്ലെ. അങ്ങനെ അപ്പോ കാമക്രോധങ്ങള് ഉള്ളിലുള്ളതൊക്കെ മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ അധപ്പതിച്ചു പോവുകയുള്ളൂ എന്ന് കാണിക്കാണ് ഇവിടെ. 41. യോഗ സന്യസ്ത കർമാണാം ജ്ഞാനസംഛിന്ന സംശയം ആത്മവന്തം ന കർമാണി നിബദ്ധന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. ധനഞ്ജയ എന്നാണ് പറയണേ. ഇപ്പൊ യജ്ഞങ്ങളൊക്കെ നടക്കണ വേളയില്, ഈ രാജസൂയമൊക്കെ നടക്കണ വേളയില് ധനം കളക്ട് ചെയ്യണ ആളായിരുന്നു അർജുനൻ. അതുകൊണ്ട് ധനഞ്ജയ എന്ന്. അപ്പൊ തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ചിട്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക അല്ലെ. ഫലേച്ഛയില്ലാതെ കർമ്മങ്ങൾ ചെയ്യുക, ഭഗവാൻ അർപ്പണമായിട്ട് കർമ്മങ്ങൾ ചെയ്യുക, എന്നിട്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക. അങ്ങനെയുള്ളവര് ആധ്യാത്മിക ജ്ഞാനം സമ്പാദിക്കും. അങ്ങനെ അവരുടെ സംശയങ്ങളെല്ലാം നീങ്ങും. നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, ജ്ഞാനമാകുന്ന വാളുകൊണ്ട് നിന്റെ സംശയമൊക്കെ വെട്ടിക്കളയണം അല്ലേ, എന്നിട്ട് യുദ്ധം ചെയ്യൂ, എഴുന്നേൽക്കൂ എന്ന്. അപ്പോ സംശയങ്ങളെല്ലാം നീങ്ങണം ജ്ഞാനമാർജിച്ചിട്ട്. അങ്ങനെയുള്ള ആള് യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അയാൾ ആത്മാരാമനാണ്. നമ്മളൊക്കെ ഇപ്പൊ ആരാ? ഇന്ദ്രിയാരാമന്മാരാ അല്ലെ. നമ്മൾ ഇന്ദ്രിയങ്ങളുടെ പുറകെയാ. എന്നാല് യഥാർത്ഥ ഭക്തനാരാ? ആത്മാരാമനാണ്. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല അല്ലെ. ഫലേച്ഛയില്ലാതെയാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. ഭഗവാനാൽ നിയന്ത്രിതമായിട്ട് ചെയ്യുന്നു എന്ന ഭാവത്തോടെയാണ് ചെയ്യുന്നത് അല്ലെ. ഭഗവാന്റെ ഉടമസ്ഥയിലുള്ള എല്ലാത്തിന്റെയും ഉടമസ്ഥ അവകാശം ഭഗവാനാണ് എന്നറിയാം ആ ഭക്തന്. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ ആധ്യാത്മിക ജ്ഞാനത്താലെ എല്ലാ സംശയങ്ങളും നീങ്ങും, ആത്മാവിൽ സ്ഥിതി ചെയ്യാൻ സാധിക്കും. അങ്ങനെ കർമ്മബന്ധനങ്ങളാലൊന്നും ബന്ധിക്കപ്പെടാതെ പോകാൻ പറ്റും. അതാണ് ഇവിടെ പറഞ്ഞത്. അപ്പോ ഭഗവാൻ സ്വയം അരുളി ചെയ്തിട്ടുള്ള ആ ഗീതോപദേശം അതേപടി അനുസരിക്കണം.
ആ വ്യക്തി അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ കാരുണ്യത്താലെ എല്ലാ സംശയങ്ങളിൽ നിന്നും മുക്തനാവും. അയാൾ ആത്മനിഷ്ഠനായി കഴിഞ്ഞു, കർമ്മബന്ധങ്ങൾക്ക് അതീതനായി കഴിഞ്ഞു. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പ്രാർത്ഥന, ഭക്തിയുത സേവനം, സത്സംഗം, ഇതൊക്കെ വേണം. ഭൗതികതയിലെ ആസക്തി കൂടുന്തോറും ദുഃഖം, നിരാശയാണ് ഉണ്ടാവുക, ആനന്ദം ഉണ്ടാവില്ല. പരമാനന്ദം എവിടുന്നാ ലഭിക്കുള്ളൂ? ആത്മീയതയിൽ നിന്ന് മാത്രമേ ലഭിക്കുള്ളൂ. 42. തസ്മാദജ്ഞാന സംഭൂതം ഹൃസ്തം ജ്ഞാനാസിനാത്മന ചിത്വൈനം സംശയം യോഗമാതിഷ്ഠോത്തിഷ്ഠ ഭാരത. അവസാനത്തെ ശ്ലോകത്തിൽ പറയാണ്, അങ്ങനെ അജ്ഞാനത്താലെ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ടറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. പറയാണ്, ഈ അജ്ഞാനം കൊണ്ട് നിനക്ക് സംശയം, വിവശതയൊക്കെ ഉണ്ടായി. പോട്ടെ, ഇപ്പൊ നിനക്ക് ജ്ഞാനമൊക്കെ സമ്പാദിക്കാൻ പറ്റി അല്ലെ, പറഞ്ഞു തന്നു. അങ്ങനെ ആ ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് നീയെ ഈ അജ്ഞാനത്താലുണ്ടായ സംശയങ്ങളെയൊക്കെ അറുത്ത് നീക്കിയിട്ട് യോഗനിഷ്ഠനായി എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ ഭാരത എന്ന് ഭഗവാൻ പറയാണ്. അപ്പോ ആ ദിവ്യജ്ഞാനം നൽകി കഴിഞ്ഞപ്പോഴ് ആ ജ്ഞാനത്തിന്റെ ആ വാള് കൊണ്ട് ഈ സംശയങ്ങളെ ഒക്കെ ദൂരീകരിക്കാൻ അർജുനന് സാധിച്ചു. വിശ്വാസഭക്തിയോടെ ആ ഭഗവത് സേവനം ചെയ്യാനുള്ള ഒരു അവസ്ഥയിലേക്ക് അർജുനൻ മാറിക്കഴിഞ്ഞു. പറയാണ്, നീ എഴുന്നേൽക്കൂ, യുദ്ധം ചെയ്യൂ എന്ന് ഭഗവാൻ പറയാണ്. അറിവുകള്, രഹസ്യമായിട്ടുള്ള അറിവുകള്, ഭഗവാനെ കുറിച്ചുള്ള അറിവുകളൊക്കെ പകർന്നു കൊടുത്തു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. മാതാജി, ഹരേ കൃഷ്ണ. ആ ആ ശിഷ്യ പരമ്പര പറഞ്ഞില്ല, അതൊന്നും കൂടി പറയുമോ? ആ സ്ക്രീൻ ഒന്നും കൂടി കാണിക്കുമോ? ഓ, ഇതാ ശിഷ്യ പരമ്പര. ശ്രീകൃഷ്ണൻ കാണുന്നുണ്ടോ? കാണുന്നു. അതിന് മുഴുവൻ കാണുന്നില്ല. ആദ്യത്തെ ഭാഗം അല്ല, അത് മാതാജി കാണിക്കുന്ന ഈ ലാപ്ടോപ്പിൽ എന്താ സംഭവിക്കുന്നത് വെച്ചെങ്കിൽ, അതിന്റെ ടൂൾ ബാറുകളെല്ലാം കാണുന്നോണ്ട് ഈ നമുക്ക് കാണിക്കുന്ന സ്ലൈഡിന്റെ പകുതിയെ കാണുള്ളൂ ഇപ്പോഴും. ശരിയാ. അപ്പൊ അതുകൊണ്ട് നമുക്കിപ്പോ ഒരു സ്ക്രീൻഷോട്ട് എടുക്കണമെങ്കിൽ അത് എടുക്കാൻ പറ്റുന്നില്ല. ആദ്യം മുതൽ എടുക്കാൻ പറ്റണില്ല അല്ലേ? അതെ, എന്താ വെച്ചെങ്കില് അതിന്റെ മുകളിൽ മാതാജിയുടെ ആ സ്ക്രീൻ അല്പം വലത്തോട്ട് വലിച്ചാൽ മതി, ഇപ്പൊ കിട്ടും മുഴുവനും. ഒരു മിനിറ്റ് നോക്കട്ടെ. അതല്ല, ഇപ്പോഴും നോക്കൂ, 1 എന്നുള്ളതൊന്നും കാണുന്നില്ല. 2 മുതലേ കാണുന്നുള്ളൂ. പ്രഭുവിന്റെ അടുത്ത് യഥാരൂപം ഉണ്ടോ? ഭഗവത്ഗീത യഥാരൂപം ഉണ്ടോ? ഉണ്ട്. അതിലുണ്ടല്ലോ. ഉണ്ടോ? അല്ല, അതിലുണ്ട്. എത്രാമത്തെ പേജിലാന്ന് എനിക്ക് ഓർമ്മയില്ല. അതിലുണ്ട് കേട്ടോ. കുഴപ്പമില്ല. സ്ക്രീനില് വരുമ്പോ അതൊരു സ്ക്രീൻഷോട്ട് എടുക്കുമ്പോ നമുക്ക് നോക്കാൻ എളുപ്പമാണല്ലോ. എന്താ അങ്ങനെയാണ്? എനിക്കാണെങ്കിൽ ഇങ്ങനെ പറ്റണുള്ളൂ. സാരമില്ല, കുഴപ്പമില്ല. ഞാൻ ചോദിച്ചു മാത്രം. പിന്നെ എട്ടാമത്തെ ക്വസ്റ്റ്യനിലെ രഹസ്യാവതാരം പറയുന്നുണ്ടല്ലോ, അത് ഏതാണ്? അതാണ് കലിയുഗ അവതാരം ചൈതന്യ മഹാപ്രഭു. അത് പറയാൻ വിട്ടുപോയി തോന്നുന്നു. അത് പറയാൻ വിട്ടുപോയി. അതല്ല, ചൈതന്യ മഹാപ്രഭുവിന്റെ ആ ഷഡ്ഭുജ രൂപം കാണിച്ചു അല്ലേ? അപ്പൊ പറഞ്ഞില്ല രഹസ്യാവതാരം എന്ന് പറഞ്ഞില്ല. ഇത് 8ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, രഹസ്യാവതാരം. അത് നമ്മൾ പിന്നെ 4ാമത്തെ ക്വസ്റ്റ്യന്റെ കൂടി ഒരു അതിന്റെ അർത്ഥം മനസ്സിലായില്ല. 4ാമത്തെ ക്വസ്റ്റ്യന്റെ എന്താ ക്വസ്റ്റ്യൻ? 4ാമത്തെ ക്വസ്റ്റ്യൻ ഗീത ഉപദേശിച്ചത് എങ്ങനെയെന്ന് അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ നൽകുന്ന മറുപടി. അതൊന്നുകൂടി വ്യക്തമാക്കാം. എന്താണ് ചോദ്യം? വിവസ്വാന് ഗീത ഉപദേശിച്ചത് എങ്ങനെയെന്ന അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ നൽകുന്ന മറുപടി എന്ത്? എങ്ങനെയാണെന്ന് ഈ 12 കോടി 4 ലക്ഷം വർഷം മുമ്പ് അങ്ങ് എങ്ങനെ
ഈ ഭഗവത്ഗീത ഉപദേശിച്ചു. അങ്ങും ഞാനും സമകാലീനരാണ്, അല്ലേ? സമപ്രായക്കാരാണ്. അങ്ങനെ ഇരിക്കെ അങ്ങ് എങ്ങനെയാണ് ഇത്രയും പുരാതനമായിട്ടുള്ള ആ വിവസ്വാൻ എന്നുള്ള സൂര്യദേവന് അങ്ങ് ഭഗവത്ഗീത എങ്ങനെ ഉപദേശിച്ചു എന്നാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, നിനക്കും എനിക്കും ഒരുപാട് ജന്മങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. നിനക്കത് ഓർമ്മയില്ല, എനിക്കത് ഓർമ്മയുണ്ട്. അന്നത്തെ കാലത്തും അന്ന് ഭഗവാൻ അവതരിച്ച വേളയിലും വിവസ്വാൻ ഇത് ഈ ജ്ഞാനം പകർന്ന വേളയിലും അർജുനൻ ഒരുപക്ഷെ മറ്റൊരു പാർഷദനായിട്ട് അവിടെ എവിടെയൊക്കെ ജനിച്ചിട്ടുണ്ടാവാം. അപ്പോഴ് അതാണ് പറയണത്, ഭഗവാന്റെ ജന്മം ദിവ്യമാണ്. ഭഗവാന് ജനനമില്ല, അല്ലെ? ഭഗവാന് ജനിക്കേണ്ട കാര്യമില്ല, ഓൾറെഡി ഉള്ളതാ. ഉള്ള കാര്യത്തിന് പിന്നെ ഒന്നും ഉണ്ടാവേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഭഗവാൻ എപ്പോഴും ഉള്ളതാണ്, ആദിമനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ മനസ്സിലാവുണ്ടോ? മനസ്സിലായി. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ക്ലിയർ ആക്കിയിട്ടില്ലെങ്കിൽ ഇനിയും പറയാം. ക്ലിയർ ആയി. അതിന്റെ ഒരു സംശയം, പറയൂ. ബന്ധനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മള് നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴ് അതിന് പുണ്യമായിട്ടുള്ള ഫലം നമുക്ക് കിട്ടണം, അല്ലെ? നന്മ ചെയ്താല് നന്മ എപ്പോഴും ആക്ഷന് റിയാക്ഷൻ ഉണ്ടാവും, അല്ലെ? അതുപോലെ നമ്മൾ നല്ല പ്രവൃത്തി ചെയ്യുമ്പോഴ് നമുക്ക് നല്ല ഫലം കിട്ടും. എന്നാ മോശം പ്രവൃത്തി ചെയ്യുന്നവർക്ക് മോശം ഫലങ്ങൾ കിട്ടും, അല്ലെ? അതിനെ ഇപ്പൊ നമ്മൾ പറയും പാപം, പുണ്യം എന്നൊക്കെ പറയും, വാക്കുകൾ ഉപയോഗിക്കും. അപ്പോൾ നന്മ ചെയ്ത് നടക്കുന്നവർക്ക് പുണ്യം കിട്ടുന്ന, അതുപോലെ തിന്മകള് ഓരോരുത്തരെ ഉപദ്രവിക്കുക, കളവ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ളവർക്ക് പാപം ഉണ്ടാകുന്ന, ഓരോ ഹത്യ ചെയ്യുക, മൃഗങ്ങളെ കൊല്ലുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പാപം ഉണ്ടാവുന്ന പറയാ. അപ്പോഴ് ഇതൊക്കെയും നമ്മൾ അനുഭവിക്കാൻ ബാധ്യസ്ഥരാണ്. ഇത് നമ്മൾ കൈകൊണ്ട് ചെയ്തില്ലെങ്കിൽ പോലും മനസ്സിൽ ചിന്തിച്ചാൽ പോലും നമ്മൾ അതിനെ പാപഭാരം ഏൽക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്നാ പറയാ. അപ്പൊ നമ്മൾ ഈ കർമ്മബന്ധങ്ങളിൽ നിന്ന് മുക്തരാവണമെങ്കിൽ എങ്ങനെ കർമ്മം ചെയ്യണം എന്നാണ് ഭഗവാൻ പറയണേ? തെറ്റുകൾ ചെയ്യരുത്, അല്ലെ? ധാർമ്മികമായിട്ടുള്ള പ്രവൃത്തി നമ്മൾ ചെയ്യണം. മാത്രല്ല അത് ചെയ്യുമ്പോ എങ്ങനെ വേണം? കർമ്മഫല ഇച്ഛയില്ലാതെ ചെയ്യണം. ഇപ്പൊ ഈ അർജുനൻ ഇവിടെ യുദ്ധം ചെയ്യണത് എന്തിനാ? രാജ്യം കിട്ടാന്, അല്ലെ? ശത്രുക്കളെ ജയിച്ച് രാജ്യം കിട്ടാനായിട്ട്. അങ്ങനെ അതൊരു ഫലേച്ഛയോടെ ചെയ്യണ കർമ്മമാണ്. ആദ്യം അങ്ങനെ ആ തരത്തിലാണ് അർജുനന്റെ സങ്കല്പം ഉണ്ടായിരുന്നത്. പക്ഷെ ഭഗവാന്റെ ഉപദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ അത് ഭഗവത് ആരാധനയായിട്ടാണ് ആ യുദ്ധം മാറുന്നത്. അതായത് ഇപ്പൊ ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് ഭഗവാന്റെ ആജ്ഞ അനുസരിക്കണു, ആ ഒരു ആജ്ഞ അനുവർത്തിയായിട്ട് ഭഗവാന്റെ കയ്യിലെ ഒരു ആയുധം മാത്രം, ഒരു ടൂള് മാത്രമായിട്ട് അർജുനൻ പ്രവർത്തിക്കുമ്പോ ആ യുദ്ധത്തിൽ എത്ര കോടി പേര് മരിച്ചാലും അതിന്റെ ഒന്നും പാപഭാരം അർജുനനെ ഏൽക്കേണ്ടി വരുന്നില്ല. കാരണം അത് ഭഗവത് അർപ്പണമായിട്ടാണ്, ഭഗവാനിലെ മനസ്സ് വെച്ചുകൊണ്ടാണ് കർമ്മം ചെയ്യുന്നത്. അതുപോലെ നമ്മളുടെ സ്വധർമ്മം ഏതായിക്കോട്ടെ നമ്മൾ ചെയ്യുമ്പോഴും ഭഗവാനെ മനസ്സിൽ വെച്ചുകൊണ്ട് ചെയ്യാം. കർമ്മഫല ഇച്ഛയൊന്നും എനിക്ക് കർമ്മം ചെയ്യാൻ മാത്രമാണ് അധികാരമുള്ളൂ. ഫലം ഭഗവാനാണ് നൽകുന്നത്. നമുക്ക് അർഹതപ്പെട്ട ഫലമാണ് നമുക്ക് ലഭിക്കുന്നത് എന്നറിഞ്ഞ് ആ ഫലേച്ഛ കൂടാതെ ഞാൻ ചെയ്യുന്നു എന്ന ഭാവമില്ലാതെ കർമ്മം ചെയ്യുക. അതാണ് കർമ്മയോഗം, കർമ്മരഹസ്യം. ആ കർമ്മരഹസ്യം മനസ്സിലാക്കി പ്രവർത്തിച്ചാല് പിന്നെ നമ്മളെ കർമ്മഫലങ്ങൾ ബാധിക്കില്ല, ബന്ധിക്കില്ല. അത് പാപമാവട്ടെ പുണ്യമാവട്ടെ രണ്ടും നമുക്കുണ്ടാവരുത്. ആ പുണ്യമുണ്ടായാലും ആ പുണ്യം അനുഭവിക്കാനായിട്ട് നമ്മൾ വീണ്ടും ജനിക്കേണ്ടി വരും. പാപമാണെങ്കിലും അതുപോലെ തന്നെ. നമ്മൾ വിചാരിക്കും പുണ്യം കിട്ടിയാൽ വളരെ നല്ലതാണ്. അത് കുറച്ചു സമയത്തേക്ക് നല്ലതാണ്. കാരണം ഈ പുണ്യം ആർജിച്ചവരെന്തുണ്ടാവും? അവർക്ക് സ്വർഗലോകങ്ങളൊക്കെ ഉപരിലോകങ്ങളിലൊക്കെ പോകാൻ പറ്റും മരണശേഷം. അങ്ങനെ സ്വർഗസുഖങ്ങളൊക്കെ അനുഭവിച്ചിട്ട്, അതും ഈ 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ പണം കൊണ്ടുപോയിട്ട് താമസിക്കുന്ന പോലെയാ. ഓരോ അറ്റൻഡറുടെ ചിരിക്കും കാശ് കൊടുക്കണം, അല്ലെ? അത് കഴിഞ്ഞിട്ടോ നമ്മുടെ കയ്യിലത്തെ പണം കഴിയുമ്പോഴോ അവർ അടിച്ചു പുറത്താക്കും, അല്ലേ? 5 സ്റ്റാർ ഹോട്ടലിൽ നിന്ന്. അതുപോലെയാണ് ഈ സ്വർഗസുഖങ്ങളൊക്കെ.